ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ. ഇന്നത്തെ അധ്യായത്തിന് ദേവ അസുര ഭാവങ്ങള്. ദേവന്മാരുടെയും അസുരന്മാരുടെയും ഭാവങ്ങൾ. അത് ആരിലുള്ളതാണ് ഈ രണ്ട് ഭാവങ്ങളും? ആരിൽ തന്നെ ഉണ്ട്? നമ്മളിൽ തന്നെ ഉള്ള രണ്ട് ഭാവങ്ങളാണ് അല്ലെ? ദൈവികമായിട്ടുള്ളതും ആസുരികമായിട്ടുള്ളതും ഉള്ള ഭാവങ്ങൾ രണ്ടും ആരിൽ തന്നെ ഉണ്ട്? നമ്മളിൽ തന്നെ ഉണ്ട് അല്ലെ? ആ അധ്യായത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ക്വസ്റ്റ്യൻസ് കണ്ടോ 16ാമത്തെ അധ്യായത്തിന്റെ? ഹരേ കൃഷ്ണ. അധ്യായത്തിലേക്ക് ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ നമ്മളെ മനുഷ്യരുടെ അധപതനത്തിനുള്ള കാരണം എന്താണ് അറിയാവോ? മനുഷ്യർ എന്തുകൊണ്ടാണ് നമുക്ക് അധപതനം സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ്? നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ ലാസ്റ്റ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അധപതനത്തിന്റെ കാരണം എന്താണ്? നമ്മളുടെ ഭൗതിക പ്രകൃതിയെ കീഴടക്കണം എന്നുള്ള നമ്മളുടെ ആഗ്രഹമാണ് എന്തിന് കാരണം? നമ്മുടെ ഈ അധപതനത്തിന്, നമ്മളുടെ നാശത്തിനൊക്കെ കാരണം ഈ ഭൗതിക പ്രകൃതിയെ കീഴടക്കണം എന്നുള്ള ഒരു ആഗ്രഹമാണ്. അങ്ങനെ വരുമ്പോ എന്താ സംഭവിക്കുന്നത്? ഭൗതിക പ്രകൃതിയെ കീഴടക്കണം എന്ന് മാത്രല്ല, ഒപ്പം തന്നെ നമുക്ക് ഈ ഭൗതിക പദാർത്ഥങ്ങളോടുള്ള ആസക്തി വളർന്നു വരാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അതൊക്കെ നേടണം എന്നുള്ളൊരു മനോഭാവം നമുക്ക് വരും. അങ്ങനെ ആ മനോഭാവം ഉണ്ടാകുമ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മളില് ഈ പറഞ്ഞ ആസുരികമായിട്ടുള്ള സ്വഭാവങ്ങള് കൂടിക്കൊണ്ടിരിക്കും. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ഇഷ്ടമില്ലെങ്കിലും നമ്മൾ കുറെ പ്രവർത്തികൾ നമ്മൾ അതിനനുസരിച്ച് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ സ്വഭാവത്തിലും മാറ്റങ്ങൾ ഉണ്ടാകും. നമുക്ക് നോക്കാം. അധ്യായം 16 ദേവാസുര ഭാവങ്ങൾ. ശ്രീ ഭഗവാനുവാച അഭയം സത്വ സംശുദ്ധിർജ്ഞാന യോഗാ വ്യവസ്ഥിതിഃ ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസ സത്യമക്രോധ ത്യാഗ ശാന്തിരപൈശുനം ദയാ ഭൂതേഷു ലോലുപ്തം മാർദ്ദവം ഹ്രീരചാപലം തേജാ ക്ഷമാ ധൃതി ശൗചം അദ്രോഹാനാതിമാനിത ഭവന്തി സമ്പദം ദൈവി അഭിജാതസ്യ ഭാരത. എന്താ പറയുന്നത് ഇവിടെ? ഭഗവാൻ പറഞ്ഞു, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ പറഞ്ഞു, ഹേ ഭാരത, നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനം നിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവീകതയുള്ളവർക്കുള്ള ഗുണങ്ങളാണ്. അപ്പോ ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായ ദൈവീകതയുള്ളവർക്കുള്ള ഗുണങ്ങളെ കുറിച്ചാണ് ഈ പറയുന്നത്. ഏതൊക്കെയാണ്? നിർഭയത, അസ്തിത്വത്തിന്റെ ശുദ്ധി, ആധ്യാത്മിക ജ്ഞാനനിഷ്ഠ, ദാനം, ആത്മനിയന്ത്രണം, യജ്ഞം, വേദപഠനം, തപസ്, ലാളിത്യം, അഹിംസ, സത്യം, ക്രോധമില്ലായ്മ, ത്യാഗം, ശാന്തി, പരദൂഷണത്തിൽ വെറുപ്പ്, സർവ്വജീവികളോടും കാരുണ്യം, ലോഭമില്ലായ്മ, മൃദുല സ്വഭാവം, വിനയം, സ്ഥിരനിശ്ചയം, തേജസ്, ക്ഷമ, ധൈര്യം, ശൗചം, അസൂയാരാഹിത്യം, ബഹുമതിക്കുള്ള വാഞ്ചയില്ലായ്മ, ഇതെല്ലാം ഏതൊക്കെയാണ് പറഞ്ഞത്? ഈ ഗുണങ്ങളെല്ലാം ദിവ്യ പ്രകൃതിയാൽ അനുഗ്രഹീതരായിട്ടുള്ള ഗുണങ്ങളാണ്. ഇത് 26 ഗുണങ്ങളാണ് ഈ പറയുന്നത്.
അപ്പൊ ഈ അധ്യായത്തിൽ പറയുന്നത് എന്താണ്? ഈ ദൈവിക പ്രകൃതിയെയും അതിനനുയോജ്യമായിട്ടുള്ള സ്വഭാവവിശേഷങ്ങളെയും അതോടൊപ്പം തന്നെ ആസുര പ്രകൃതിയെയും അതിന്റെ സ്വഭാവങ്ങളെയും കുറിച്ചിട്ടുള്ള നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ അധ്യായത്തിൽ പഠിക്കുന്നത്. അപ്പൊ ഇതിൽ ആദ്യം തന്നെ നമ്മൾ എടുത്തത് പറഞ്ഞത് 26 ദൈവിക ഗുണങ്ങളെ കുറിച്ചാണ് നമ്മളോട് പറയുന്നത്. ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് 26 ഗുണങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അത് വായിച്ചു നോക്കിക്കോളൂ കേട്ടോ. കാരണം ഓരോന്നിനെ പറയുമ്പോൾ കുറെ സമയം പോകുമല്ലോ നമ്മളുടെ. അപ്പൊ അതുകൊണ്ട് ഓരോ ഇത് വായിച്ചു നോക്കാം. ഈ പറഞ്ഞ 26 ഗുണങ്ങൾ എന്താണ്? ആധ്യാത്മികമായിട്ടുള്ള ഗുണങ്ങളാണ്. അപ്പൊ ഇത് നമ്മൾ വളർത്തിയെടുക്കേണ്ട, നമുക്ക് ഇല്ലാത്തത് നമ്മൾ എന്ത് ചെയ്യണം? ഉണ്ടാക്കി കൊണ്ടുവരണം. ഉള്ളതിനെ നമ്മൾ നിലനിർത്തണം. പിന്നെ അത് വളർത്തിയെടുത്ത് കൊണ്ടുവരണം. അങ്ങനെ വളർത്തിയെടുത്ത് കൊണ്ടുവന്നാൽ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആത്മസാക്ഷാത്കാരത്തിന്റെ ഉന്നതിയിലേക്ക് എത്താനായിട്ട് സാധിക്കും. നമ്മളിലുള്ള ഈ ഗുണങ്ങള്, ഉള്ള ഗുണങ്ങൾ നിലനിർത്തണം. വേണ്ടാത്തത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾക്ക് ഇതെല്ലാം ഇല്ലാത്ത, ആവശ്യമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ നമുക്ക് കളയാൻ ശ്രമിക്കണം. അല്ലാത്തത് നമ്മൾ ഉണ്ടാക്കി വളർത്തി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ശ്രമിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആത്മസാക്ഷാത്കാരത്തിന്റെ ഉന്നതിയിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോ എന്താണ് 26 ഗുണങ്ങൾ? ദിവ്യപ്രകൃതിയിൽ അനുഗ്രഹീതരായവർക്കുള്ള 26 ഗുണങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അറിയാൻ വേണ്ടിയിട്ടാണ് അത് മനസ്സിലാക്കുക. വായിച്ച് ദമ്പോ ദർപ്പോഭിമാനശ്ച ക്രോധപാരുഷ്യമേവ ച അജ്ഞാനം ചാപിജാതസ്യ പാർത്ഥ സമ്പാദമാസുരീം. ഹേ പാർത്ഥ, ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം എന്നിവ ആസുര ഗുണങ്ങളാണ്. അപ്പൊ ഏതൊക്കെ ആസുര ഗുണങ്ങൾ പറയുന്നത്? ഗർവം, അഹങ്കാരം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം, ഇതൊക്കെ എന്ത് ഗുണങ്ങളാണ്? അസുര ഗുണങ്ങളാണെന്നാ പറയുന്നത്. ഗർവം ഉണ്ടാവാ, അഹങ്കാരം ഉണ്ടാവാ, അഭിമാനം പിന്നെന്താണ്? പാരുഷ്യം, ക്രോധം, അജ്ഞാനം, ഇതൊക്കെ ആസുരിക സ്വഭാവത്തിലുള്ളവരുടെ അവരുടെ സ്വഭാവത്തിൽ കാണുന്നതാണ്. ആസുരിക ഗുണങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. അപ്പൊ അവരെപ്പോഴും എങ്ങനെയുള്ളവരായിരിക്കും ആസുര സ്വഭാവികള്? അവരെപ്പോഴും അഹംഭാവികളായിരിക്കും. അവർക്ക് കുറച്ചൊരു സമ്പത്തോ അവർക്ക് ഇതേപോലെ തന്നെ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ അവരെന്താണ്? അവര് മറ്റുള്ളവരെക്കാളും വളരെ വലിയവരാണെന്നാണ് അവർ ചിന്തിക്കുക. അപ്പൊ മറ്റുള്ളവർ അവരെ ബഹുമാനിക്കണം എന്ന് അവർ ആഗ്രഹിക്കും. അതിന് നിസാര കാരണങ്ങൾ മതി അവർ മറ്റുള്ളവരായിട്ട് വഴക്കുണ്ടാവാനായിട്ട്, കോപിഷ്ഠരാകാനായിട്ട്. അതേപോലെ തന്നെ മറ്റുള്ളവരോട് എങ്ങനെ സംസാരിക്കണമെന്നോ എങ്ങനെ പ്രവർത്തിക്കണമെന്നോ ഒന്നും അവർക്ക് യാതൊരു വിധത്തിലുള്ള വിവേക ബുദ്ധി ഒന്നും ആർക്ക് ഉണ്ടാവണമെന്നില്ല? ഈ ആസുരക സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാകണമെന്നില്ല. അവർക്ക് എന്താണോ തോന്നുന്നത് അവർ അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. മറ്റുള്ളവരെ കുറിച്ച് അവരൊരിക്കലും ചിന്തിക്കുന്നില്ല. പിന്നെ മാതാവിന്റെ ഗർഭത്തിൽ ഉളവാകുന്നതോട് ഒപ്പം തന്നെ അവരിൽ എന്തുണ്ടായിരിക്കും? ഈ ആസുരിക സ്വഭാവങ്ങൾ ഉണ്ടായിരിക്കും. അവര് ആ ശരീരം വളരുന്നതിനനുസരിച്ച് എന്ത് സംഭവിക്കാണ്? ഈ ആസുരിക സ്വഭാവങ്ങൾ, ആ ഗുണങ്ങളും അതും ദുർഗുണങ്ങൾ അതും വളർന്നുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആസുരിക സ്വഭാവികള് അവരിൽ പൊതുവെ കാണുന്നതാണ് അഹങ്കാരം ഉണ്ടാവും, ക്രോധം, പാരുഷ്യം, അജ്ഞാനം, അഭിമാനം ഒക്കെ അവരിൽ കാണുന്ന ഇതാണ് പറയുന്നത്. ദേവി സമ്പദ് വിമോക്ഷായ നിബന്ധായാസുരീമത മാശുച സമ്പദം ദേവി അഭിജാതസ്യ പാണ്ഡവ. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങളും ആസുര ഗുണങ്ങൾ ബന്ധന കാരണങ്ങളുമാണ്. പാണ്ഡുനന്ദന, ദൈവിക ഗുണങ്ങളോടെ പിറന്നവനായതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനന്റെ അടുത്ത്, പാണ്ഡുനന്ദനൻ ആരാണ്? അർജുനൻ അല്ലെ. അർജുനനോട് പറയാണ് നീ എങ്ങനെ പിറന്നവനാണ്? നീ ദൈവിക ഗുണങ്ങളോടെ പിറന്നവനാണ്. അർജുനൻ അപ്പൊ എങ്ങനെയാ പിറന്നത്? ദൈവിക ഗുണങ്ങളോടെയാണ് അർജുനൻ പിറന്നത്. അതുകൊണ്ട് തന്നെ നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. അഭൗതിക ഗുണങ്ങൾ മുക്തി സാധകങ്ങൾ, ഭൗതികത്തിന് അതീതമായിട്ടുള്ള ഗുണങ്ങൾ എന്തിനുള്ളതാണ്? അത് മുക്തിക്ക് കാരണമാകുന്നതാണ്. ആസുരിക ഗുണങ്ങളോ ബന്ധനത്തിന് കാരണമാകുന്നതാണ്. അപ്പൊ ആസുരിക സ്വഭാവം, ആസുരിക ഗുണങ്ങള് ബന്ധനത്തിന് കാരണവും ഭൗതികതയ്ക്ക് അപ്പുറത്തുള്ള ഗുണങ്ങള്, അഭൗതിക ഗുണങ്ങൾ എന്തിനു കാരണമാകുന്നതാണ്? മുക്തിക്ക് കാരണമാകുന്നതാണ്. അപ്പൊ അർജുനൻ എങ്ങനെ പിറന്നവനാണ്? അർജുനൻ എങ്ങനെയാ പിറന്നത്? ഇവിടെ പറയുന്നുണ്ട് ദൈവിക ഗുണങ്ങളോടെയാണ് അർജുനൻ പിറന്നത്. അതുകൊണ്ട് നീ ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നിവിടെ പറയുന്നുണ്ട്. അർജുനൻ ആരല്ല? അർജുനൻ ഒരു അസുരനാണോ? അല്ല, ദൈവിക ഗുണത്തോടെയാണ് പിറന്നത്. പക്ഷെ അർജുനൻ എന്താ ചെയ്യുന്നത്? അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ് അർജുനൻ അല്ലെ. അപ്പൊ അർജുനൻ ക്ഷത്രിയനാണ്. അർജുനന്റെ ധർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് അർജുനന്റെ ധർമ്മം. മറ്റുള്ളവരെ വധിക്കേണ്ടതാണ് അർജുനൻ. അപ്പൊ അർജുനൻ ശരിക്കും ഒരു അസുരനാണോ? മറ്റുള്ളവരെ വധിക്കുകയാണെങ്കിൽ അതൊരു അസുരനല്ലേ ചെയ്യുന്നത്? ഹരേ കൃഷ്ണ. അസുര സ്വഭാവത്തിലല്ലേ വരേണ്ടത് അർജുനൻ വധം ചെയ്യുകയാണെങ്കിൽ? കേൾക്കുന്നില്ല ആരും? അത് അർജുനന്റെ കർത്തവ്യല്ലേ? അർജുനന്റെ അർജുനന്റെ കർമ്മമാണല്ലേ അത്.
അർജുനന്റെ അർജുനന്റെ കർമ്മമാണ് യുദ്ധം ചെയ്യുക എന്നുള്ളത് അല്ലെ. അർജുനൻ യുദ്ധം ചെയ്യാതിരുന്നാല് പറയുന്നുണ്ട് എന്തെങ്കിലും? അർജുനൻ ജനിച്ചത് ദൈവിക ഗുണങ്ങളോടും. അതെ, അത് ശരി. ഞാൻ ചോദിച്ചത് അർജുനൻ യുദ്ധം ചെയ്യുമ്പോ അർജുനൻ ചെയ്യുന്നത് ഒരു ആസ്തിക പ്രവൃത്തിയല്ലേ ചോദിച്ചത്. അർജുനൻ ഒരു ക്ഷത്രിയനായതുകൊണ്ട് അർജുനന്റെ ധർമ്മമാണ് എന്ത്? യുദ്ധം ചെയ്യുക എന്നുള്ളത് അല്ലെ. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ അത് എന്താവില്ല? ആസുരിക പ്രവൃത്തി ആവില്ല. തിരിച്ച് അർജുനൻ യുദ്ധം ചെയ്യാതിരുന്നാലാണ് അത് എന്താകുന്നത്? ആസുരിക പ്രവൃത്തിയാവുന്നത്. തന്റെ കർമ്മത്തിൽ നിന്ന്, തന്റെ ധർമ്മത്തിൽ നിന്ന് മാറി നിന്നാലാണ് അർജുനൻ ആരാകുന്നത്? ആസുരിക സ്വഭാവത്തിൽ വരുന്നത്. കാരണം താൻ ചെയ്യേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് അല്ലെങ്കിൽ കർമ്മത്തിൽ നിന്ന് മാറി നിന്നാൽ അർജുനൻ ആരായി മാറാണ്? ആസുരനായിട്ട്, ആസുരിക സ്വഭാവമായിട്ട് മാറാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അർജുനന്റെ കടമയിൽ നിന്ന് വിട്ടു നിന്ന് കഴിഞ്ഞാൽ അർജുനൻ ആസുരിക സ്വഭാവത്തിൽ പോയി. പക്ഷെ അർജുനൻ യുദ്ധം ചെയ്തുകൊണ്ട് അർജുനൻ ആരാകുന്നില്ല? അസുരനാകുന്നില്ല. ദൗഭൂതസർഗലോകോസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. ഹേ പാർത്ഥ, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും ആസുരം, ദൈവികം എന്നീ രണ്ട് വിഭാഗങ്ങളിൽ ഒന്നിൽപ്പെടും. ഞാൻ ദൈവിക ഗുണങ്ങളെ പറ്റി വിസ്തരിച്ചു പറഞ്ഞുവല്ലോ, ഇനി ആസുരങ്ങളായവയെ വിവരിക്കാം. അപ്പൊ എന്താ പറയണത്? ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും രണ്ട് ഗണത്തിലാണ് പെടുന്നത്. ഒന്ന് ആസുരികമായിട്ടുള്ളത്, ഒന്ന് ദൈവികമായിട്ടുള്ളത്. അപ്പൊ ദൈവിക ഗുണങ്ങളെ പറ്റിയാണ് ഇതുവരെ പറഞ്ഞത്. ഇനി എന്തിനെ കുറിച്ച് പറയാൻ പോകണ്? ആസുരങ്ങളായതിനെ കുറിച്ച് പറയാനായിട്ട് പോകണം. അപ്പൊ രണ്ട് തരത്തിലാണ് വരുന്നത്, ഒന്ന് ആസുരികമായിട്ടുള്ളതും ഒന്ന് ദൈവികമായിട്ടുള്ളതും. ഇപ്പൊ ഇതുവരെ എന്തിനെ കുറിച്ച് പറഞ്ഞു? ദൈവിക ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇനി ആസുരമായതിനെ കുറിച്ച് പറയാമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ രണ്ട് കൂട്ടർ നമ്മൾ പറഞ്ഞു, ഒന്ന് ആസുരികമായിട്ടുള്ളവരും രണ്ട് ദൈവികമായിട്ടുള്ളവരും. അപ്പൊ ഇവിടെ രണ്ട് തരത്തിലുള്ള എന്നെങ്ങനെയാണ് പറഞ്ഞത്? ദൈവിക പ്രകൃതിയോടെ ജനിച്ചവർ എന്ത് ചെയ്യും? അവരെപ്പോഴും നിയന്ത്രിത ജീവിതം നയിക്കുന്നവരായിരിക്കും. വേദഗ്രന്ഥങ്ങളെ പ്രാമാണികന്മാര് പറയുന്നത് അനുസരിക്കുന്നവരായിരിക്കും. ഗ്രന്ഥങ്ങളും അതിൽ പറയുന്ന നിബന്ധനകളൊക്കെ അനുസരിച്ച് പോകുന്നവരായിരിക്കും ആര്? ഈ ദൈവിക ഗുണത്തിലുള്ളവര്. മാത്രമല്ല അവരെന്താണ്? അവര് ഈ പറഞ്ഞ പോലെ തന്നെ ഈ ധർമ്മഗ്രന്ഥങ്ങളുടെ ആധികാരികമായിട്ടുള്ള ധർമ്മഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും. അവര് എന്താണോ അതിൽ പറഞ്ഞിരിക്കുന്നത്, ആ നമ്മളെ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ചായിരിക്കും അവർ പ്രവർത്തിക്കുന്നത്. അതിനെ മറികടന്ന് അവർ യാതൊരു വിധത്തിലുള്ള പ്രവർത്തികളും ആര് ചെയ്യുന്നുണ്ടാവില്ല? ഈ ദൈവിക ഗുണത്തിലുള്ളവർ ചെയ്യുന്നുണ്ടാവില്ല. നേരെ മറിച്ച് ആസുരിക സ്വഭാവത്തിലാണെങ്കിലോ അവർ തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കുന്നവരായിരിക്കും. അവർ അജ്ഞാനികളാണെന്ന് ഓൾറെഡി നമ്മൾ പറഞ്ഞു. ശാസ്ത്രത്തെ കുറിച്ചോ ഈ ഗ്രന്ഥങ്ങളെ കുറിച്ചോ ഒന്നും യാതൊരു വിധത്തിലുള്ള അറിവ് ആർക്കുണ്ടാവില്ല? ഈ ആസുരികത്തിലുള്ളവർക്ക് ഉണ്ടാകില്ല. മാത്രമല്ല അവര് തന്നിഷ്ടപ്രകാരം ജീവിക്കുന്നവരായിരിക്കും അവര്. പിന്നെ അത് മാത്രല്ല എന്താണ്? ശാസ്ത്ര പ്രമാണങ്ങൾ അനുസരിക്കുന്നുണ്ടാവില്ല. അവര് അവരുടെ രീതിയിൽ അവർക്ക് എങ്ങനെയാണോ തോന്നുന്നത് അതിനനുസരിച്ചാണ് അവരുടെ ജീവിതം നയിച്ചു പോകുന്നത്. ഈ നിയന്ത്രിത ജീവിതമായിരിക്കില്ല ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർ. അവർക്ക് തന്നിഷ്ടം പോലെ ജീവിക്കുന്നവരായിരിക്കും ഈ ആസുര സ്വഭാവികള്. ഈ ആസുര അസുരന്മാരും ദേവന്മാരും ആരാണ്? പ്രജാപതിയുടെ സന്താനങ്ങളാണ്. അസുരന്മാരും ദേവന്മാരും പ്രജാപതിയുടെ ഭാര്യമാരായിട്ടുള്ള തിഥി, അതിഥി, അവരുടെ മക്കളാണ് ആര്? അസുരന്മാരും ദേവന്മാരും. തിഥിയുടെ മക്കൾ അസുരന്മാര്, അതിഥിയുടെ മക്കളാണ് ദേവന്മാര്. അപ്പൊ ഒരു അച്ഛന്റെ മക്കളാണ്. ഒരു കൂട്ടർ ദേവന്മാരാണ്, ഒരു കൂട്ടർ അസുരന്മാരാണ്. ഇവർ തമ്മിലുള്ള ബേസിക് വ്യത്യാസം എന്താണ്? ഒരു കൂട്ടർ എന്താണ്? ഫുള്ള് വേദങ്ങൾ പറഞ്ഞിരിക്കുന്ന പ്രകാരം, വേദശാസ്ത്രങ്ങൾ പറഞ്ഞ പ്രകാരം ജീവിതം നയിക്കുന്നു. മറ്റൊരു കൂട്ടർ എന്താണ്? അതിനെ നിഷിദ്ധമാക്കിയിട്ട് അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് അവരുടെ ജീവിതം കൊണ്ടുപോകുന്നവരാണ് ആസുരിക സ്വഭാവത്തിലുള്ളവര്. പ്രവൃത്തിം ച നിവർത്തിം ച ജനാനാ വിതുരാസുരഃ ന ശൗചം നാപി ചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടതെന്തെന്നോ ചെയ്യരുതാത്തതെന്തെന്നോ അസുര സ്വഭാവികൾക്ക് അറിഞ്ഞുകൂടാ. വിശുദ്ധിയോ നല്ല പെരുമാറ്റമോ സത്യസന്ധതയോ അവർക്കില്ല. ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, ഇതൊന്നും ആർക്കറിയാൻ സാധിക്കുന്നില്ല? ആസുര സ്വഭാവികൾക്ക് അറിയാൻ സാധിക്കുന്നില്ല. വിശുദ്ധി അല്ലെങ്കിൽ നല്ല പെരുമാറ്റം ഇതൊന്നും ആർക്കറിയുന്നില്ല. സത്യസന്ധത ഇതൊന്നും അവർക്കില്ല. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ അസുര സ്വഭാവത്തിൽ
സ്വഭാവത്തിലുള്ളവരുടെ സ്വഭാവങ്ങൾ എന്തൊക്കെ നമുക്ക് പറയാം? അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്ന് അറിയില്ല, പിന്നെ വിശുദ്ധി ഉണ്ടാവില്ല, നല്ല പെരുമാറ്റോ സത്യസന്ധത ഇതൊന്നും ആർക്ക് ഉണ്ടാവാൻ പോണില്ല? ഈ അസുര സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാകുന്നില്ല. അവരുടെ സ്വഭാവത്തിൽ കാണുന്ന പ്രത്യേകതകളാണിത്. ചെയ്യേണ്ടത് എന്താണെന്ന് അവർക്കറിയില്ല, ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്ന് അവർക്കറിയില്ല, പിന്നെന്താണ്, വിശുദ്ധി ഉണ്ടാവില്ല, നല്ല പെരുമാറ്റോ സത്യസന്ധത ഇതൊന്നും ആരിൽ ഉണ്ടാകുന്നില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരിൽ ഉണ്ടാകാനായിട്ട് സാധിക്കില്ല. പിന്നെ അത് മാത്രമല്ല, അവർ എന്താണ്, ധർമ്മശാസ്ത്രങ്ങളെ അനുസരിക്കുന്നവരെല്ലാവര് അവർക്ക് അത് അനുസരിക്കണം എന്ന് ആഗ്രഹവും ഇല്ല, അറിയണമെന്നും ആഗ്രഹം ഉണ്ടാവില്ല അവർക്ക്. അറിഞ്ഞാൽ തന്നെ അവർ അതനുസരിക്കാനും പോകുന്നില്ല. ആര്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര്. വേദനിർദ്ദേശങ്ങളോ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളോ ഒന്നും വഴങ്ങുന്നതുമില്ല. പിന്നെ ബാഹ്യമായിട്ടോ ആന്തരികമായിട്ടുള്ള ഒരു ശുചിത്വം ആരിൽ ഉണ്ടാകുന്നില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവരിൽ ഉണ്ടാകുന്നില്ല. കുളി ഉണ്ടാവില്ല, പല്ലുതേപ്പ് ഉണ്ടാവില്ല, വസ്ത്രം മാറ്റൽ ഇതൊന്നും യാതൊരു രീതിയിലും അവർ ചെയ്യുന്നുണ്ടാവില്ല. അപ്പൊ ബാഹ്യമായിട്ടുള്ള ശുചിത്വം അവരിൽ ഉണ്ടാവില്ല, പിന്നെ ആന്തരികമായിട്ടുള്ള ശുചിത്വം അതും അവരിൽ ഉണ്ടാകില്ല. ആന്തരികമായ ശുചിത്വത്തിന് എന്താണ് വേണ്ടത്? അവര് നാമജപം അല്ലെ, നമുക്കറിയാം. ആന്തരികമായ ശുചിത്വം എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം. ആ നാമജപം അവര് ചെയ്യുന്നുണ്ടാവില്ല. അപ്പൊ അവർക്ക് ബാഹ്യമായിട്ടുള്ള ശുചിത്വം അവരിൽ ഉണ്ടാവില്ല, ആന്തരികമായിട്ടുള്ള ശുചിത്വം അവരിൽ ഉണ്ടാവില്ല. ഇതൊന്നും ആരിൽ കാണാൻ സാധിക്കുന്നില്ല? നമുക്ക് ആസുരിക സ്വഭാവത്തിലുള്ളവരില് കാണാൻ സാധിക്കുന്നില്ല. കാരണം ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും അവർക്ക് ശുചിത്വം ഉണ്ടാവുന്നില്ല. ചെയ്യേണ്ടത് എന്താണെന്നോ ചെയ്യാൻ പാടില്ലാത്തത് എന്താണെന്നോ അവർക്ക് അറിയുന്നില്ല. നിയമഗ്രന്ഥങ്ങളെ, നമ്മൾ ഈ പറഞ്ഞ വേദഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള അറിവ് അവർക്കില്ല, അറിയണം എന്ന് അവർക്ക് ആഗ്രഹവും ഇല്ല. അത് പറയുന്നത് കേൾക്കാനോ മറ്റുള്ളവരെ ബഹുമാനിക്കാനോ ഇതൊന്നും ആരും ചെയ്യുന്നില്ല. നല്ല പെരുമാറ്റോ സത്യസന്ധത ഇതൊന്നും ഈ അസുര സ്വഭാവത്തിലുള്ളവർക്ക് ഉണ്ടാകുന്നില്ല. അസത്യം അപ്രതിഷ്ഠം തേ ജഗദാഹൂരനീശ്വരം അപരസ്പര സംഭൂതം കിമന്യത് കാമ ഹൈതുകം. ഈ പ്രപഞ്ചം അസത്യവും അടിസ്ഥാനരഹിതവുമാണെന്നും അതിന് നിയന്താവായ ഒരു ഈശ്വരനില്ലെന്നും അവർ പറയുന്നു. ലൈംഗികാഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും കാരണമായിട്ടില്ലെന്നുമാണ് അവർ പറയുന്നത്. അപ്പൊ ഈ പ്രപഞ്ചം അസത്യമാണെന്നും അത് അടിസ്ഥാനരഹിതമാണെന്നുമാണ് ആര് പറയുന്നത്? ഈ അസുര സ്വഭാവികൾ പറയുന്നത്. ഇതിന് നിയന്താവായിട്ട് ഒരു ഈശ്വരൻ ഇല്ലാന്നും അവര് പറയാണ് ചെയ്യുന്നത്. ലൈംഗിക അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണമെന്നും കാമമല്ലാതെ മറ്റൊന്നും അതിന് കാരണമായിട്ടില്ലെന്നും അവർ പറയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ അസുര സ്വഭാവികള് ചിന്തിക്കുന്നത് എന്താണ്? ഇതിന് നിയന്താവായിട്ടൊരു ഈശ്വരൻ ഇല്ല. ഈ പ്രപഞ്ചം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അസത്യമാണ്, അതിന് നിയന്താവായിട്ടൊരു ഈശ്വരൻ ഇല്ല. പിന്നെ അതേപോലെ തന്നെ എന്താണ്, ലൈംഗികമായിട്ടുള്ള അഭിലാഷം മാത്രമാണ് ഇതിന്റെ ഉൽപ്പത്തിക്ക് കാരണം, കാമമല്ലാതെ മറ്റൊന്നും ഇതിന് കാരണമായിട്ടില്ലെന്നുമാണ് ആര് ചിന്തിക്കുന്നത്? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് ചിന്തിക്കുന്നത്. ഈ ഒരു പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു മായാക്കാഴ്ചയാണ്, അതിന് നിയന്താവായിട്ടോ അതിനൊരു ഉദ്ദേശം ഒന്നുമില്ല, എല്ലാം ഒരു മിഥ്യയാണ് എന്നാണ് ആര് ചിന്തിക്കുന്നത്? ഈ ആസുരിക സ്വഭാവത്തില് ഉള്ളവര് ചിന്തിക്കുന്നത്. ഈശ്വരൻ ഒരു പ്രത്യേക ഉദ്ദേശത്തോടെ സൃഷ്ടിച്ചതല്ല ഇതെന്നാണ് അവർ കരുതുന്നത്. അവർക്ക് അവരുടേതായിട്ടുള്ള തത്വശാസ്ത്രം ഉണ്ടാവും. പ്രപഞ്ചം തനിയെ ഇങ്ങനെ ഉളവായി എന്നല്ലാതെ അതിന്റെ ഉത്ഭവത്തിന് പിറകിൽ ഒരു ഈശ്വരൻ ഉണ്ടെന്നോ അതിൽ വിശ്വസിക്കണമെന്നോ ഒന്നും ആര് തയ്യാറാകുന്നില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് തയ്യാറാകുന്നില്ല. എന്താ പറയണത്? ഈ ഭൗതിക ലോകം എന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഭഗവത്ഗീതയിൽ പറയുന്നത് അല്ലെ, എന്താണ്? മായാധ്യേഷേണ പ്രകൃതി സൂയതേ സചരാചരം. ഈ ഭൗതിക ലോകം പ്രവർത്തിക്കുന്നത് എന്റെ ആജ്ഞയ്ക്ക് അനുസരിച്ചാണ് എന്ന് ഭഗവത്ഗീതയിലെ കൃഷ്ണന്റെ വചനങ്ങളെ ആര് വിശ്വസിക്കുന്നില്ല? ഇവര് വിശ്വസിക്കുന്നില്ല. അവര് ആസുര സ്വഭാവികളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്താണ്, ഈ പ്രപഞ്ചത്തെ കുറിച്ചോ ഈ ആസുര സ്വഭാവികൾക്ക് പൂർണ്ണമായിട്ടുള്ള അറിവില്ലാത്തത് കൊണ്ട് അവര് ഈ കാര്യങ്ങളൊന്നും തന്നെ അവര് അറിയാൻ ആഗ്രഹിക്കുന്നില്ല, അവരിതിലൊന്നും വിശ്വസിക്കുന്നില്ല. അങ്ങനെയുള്ളവരാണ് ആര്? ഈ ആസുര സ്വഭാവത്തില് ഉള്ളവരെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മനോൽപബുദ്ധയഃ പ്രഭവന്ത്യുഗ്രകർമാണ ക്ഷയായ ജഗദോഹിതഃ. ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെടുന്നു. അപ്പൊ ഇവരെന്താണ്? ഈ നിഗമനങ്ങളെ പിന്തുടർന്ന് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായ ഈ അല്പബുദ്ധികൾ ലോകനാശകരങ്ങളായ കൊടും ക്രിയകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ നിഗമനങ്ങളൊക്കെ പിന്തുടർന്നുകൊണ്ട് സ്വയം നഷ്ടപ്പെട്ടവരും അസുരന്മാരുമായിട്ടുള്ള ഈ അല്പബുദ്ധികള് എന്താ ചെയ്യുന്നത്? ലോകനാശകരങ്ങളായിട്ടുള്ള കൊടും ക്രിയകളിലൊക്കെ ഏർപ്പെട്ടു പോകാണ് ചെയ്യുന്നത്. ഇപ്പൊ ഇവർക്ക് ബുദ്ധി കുറവാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യാണ്? ഈശ്വരൻ എന്തെന്നറിയാത്ത ഈ ഭൗതികവാദികള് തങ്ങൾ പുരോഗമിക്കുകയാണെന്ന് വിചാരിച്ചുകൊണ്ട് അവരെന്താണ്? ബുദ്ധിശൂന്യനായിട്ടുള്ള പ്രവർത്തികളിൽ ഇവർ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിന് അവരുടെ ഇന്ദ്രിയങ്ങൾ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് അവരെന്തെങ്കിലും ഉപാധികളൊക്കെ കണ്ടുപിടിക്കും. അവരുടെ ധാരണ എന്താണ്? ഇതൊക്കെ മാനവ
മാനവ സമുദായത്തിനെ മുന്നിലോട്ട് നയിക്കുന്നതാണെന്ന് അവർ കരുതാണ് ചെയ്യുന്നത്. പക്ഷെ ഇതിന്റെ ഫലം എന്താണ്? കൂടുതൽ അക്രമാസക്തരും നിഷ്ഠൂരരുമായിട്ട് മാറാണ് ആര്? ജനങ്ങള്. പക്ഷെ അത് അവര് ചിന്തിക്കുന്നില്ല. അവരുടെ ധാരണ എന്താണ്? അവര് കൂടുതൽ അവരുടെ മാനവ സമുദായം, മനുഷ്യര് കൂടുതൽ ഉന്നതിയിലേക്ക് പോവുകയാണെന്നാണ് ആര് ചിന്തിക്കുന്നത്? ഇത്തരത്തിലുള്ള അസുര സ്വഭാവികളെല്ലാം ചിന്തിക്കുന്നത്. അങ്ങനെ ലോകനാശകരങ്ങളായിട്ടുള്ള പ്രവർത്തികളിൽ പോലും അവര് ഏർപ്പെട്ടു പോകാം. കാമമാശ്രിത്യ ദുഷ്പൂരം ദമ്പമാനാമദാനിതഃ മോഹാദ്ഗൃഹീത്വ സത്ഗ്രാഹാൻ പ്രവർത്തന്തേഷു ജീവ്രതഃ. അടക്കാനാവാത്ത കാമം പൂണ്ടും ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ അസുര സ്വഭാവികൾ ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരുന്നു. അപ്പൊ അടക്കാനാവാത്ത കാമം പൂണ്ട് ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി വ്യാമോഹിതരുമായ അസുര സ്വഭാവികള് ക്ഷണികമായതിൽ ആകൃഷ്ടരായി എന്നും വൃത്തിഹീനമായ കർമ്മങ്ങൾ ചെയ്തു വരികയാണ് ചെയ്യുന്നത്. അപ്പൊ അസുരിക സ്വഭാവത്തിലുള്ളവരുടെ മനോഭാവത്തെയാണ് നമ്മൾ ഇതിൽ പറയുന്നത്. അവരെന്താണ്? അവരിൽ എപ്പോഴും എന്തുണ്ടാകും? അടക്കാനാവാത്ത കാമം പൂണ്ട്. അവരിൽ എപ്പോഴും ആ അത്യാഗ്രഹികളായിരിക്കും. കാമം എന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹമാണല്ലോ. നമുക്ക് എപ്പോഴും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കാത്ത ആഗ്രഹങ്ങൾ, ഒരിക്കലും അവർക്ക് അതിൽ തൃപ്തി ഉണ്ടാകുന്നില്ല. അപ്പൊ ആ ആഗ്രഹങ്ങൾ പിന്നെയും അവർക്ക് ചെയ്യണം വേണം എന്നുള്ള ആഗ്രഹങ്ങൾ അവരെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഒരിക്കലും അവർക്കതില് സംതൃപ്തി ഉണ്ടാകുന്നില്ല. അപ്പൊ എന്ത് ചെയ്യാണ്? അവര് വീണ്ടും തെറ്റായ വഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ തെറ്റായ വഴിയിലേക്ക് പോയിക്കൊണ്ടിരുന്നിട്ട് എന്താണ്? അവര് സ്വയം തന്നെ അവരുടെ ആഗ്രഹങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് അങ്ങനത്തെ കർമ്മങ്ങളും പ്രവർത്തികളും ഒക്കെ ചെയ്യേണ്ടതായിട്ട് വരാണ്. അങ്ങനെയൊക്കെ ചെയ്തു പോകാണ്. പിന്നെ അവരെന്താ ചെയ്യണത്? അവരുടേതായ രീതിയിൽ തന്നെ അവര് ഈശ്വരനെ സൃഷ്ടിച്ച് അവരുടേതായ രീതിയിൽ കീർത്തനങ്ങളൊക്കെ ചൊല്ലി അങ്ങനെ ഒരു ഈശ്വരനെ അവർ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കൂടുതൽ ധനസമ്പാദത്തിനും അങ്ങനത്തെ രീതിയിലുള്ള പ്രവർത്തികൾ ആര് ഏർപ്പെട്ടു പോകാണ്? ഇത്തരത്തിലുള്ളവര് അസുര സ്വഭാവികളൊക്കെ ഏർപ്പെട്ടു പോകാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ കാരണം എന്താണ്? അടക്കാനാവാത്ത കാമം, ദമ്പം, ദുരഭിമാനം ഇതിൽ മുഴുകിക്കൊണ്ട് വ്യാമോഹിതരായി തീർന്നിട്ട് ഈ ആസുരിക സ്വഭാവികള് ഈ ക്ഷണികമായ ഓരോ കാര്യങ്ങളിൽ ഏർപ്പെട്ട് ഈ വൃത്തിഹീനമായിട്ടുള്ള പ്രവർത്തികളിലൊക്കെ ഏർപ്പെട്ടു പോകാണ് ചെയ്യുന്നത്. ആസുരിക സ്വഭാവത്തിലുള്ളവര്. ചിന്താമപരിമേയാഞ്ച പ്രളയന്താമുപാശ്രിതാഃ കാമോപഭോഗപരമാ ഏതാവതിഥി നിശ്ചിതാഃ ആശാപാശശതൈർബന്ധ കാമക്രോധാപരായണഃ ഇഹന്തെ കാമഭോഗോർത്ഥം അന്യേനാർത്ഥ സഞ്ചയാൻ. ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്നവർ കരുതുന്നു. അപ്പൊ അവരുടെ വിചാരം എന്താണ്? ഇന്ദ്രിയ സന്ദർപ്പണം, ഇന്ദ്രിയ സുഖാനുഭവങ്ങളാണ്, ഇന്ദ്രിയങ്ങൾക്ക് സുഖം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന ആവശ്യമെന്നാണ് ആര് കരുതുന്നത്? മാനുഷിക സംസ്കാരത്തിന്റെ ഏറ്റവും പ്രധാന ആവശ്യമെന്നാണ് ഇവര് കരുതുന്നത്, ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര് കരുതുന്നത്. അതുകൊണ്ട് തന്നെ ജീവിത അവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായിട്ട് അവർക്ക് വരും. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട് കാമക്രോധങ്ങൾക്ക് അധീനരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അപ്പൊ അവരതിനു വേണ്ടിയിട്ട് എന്താണ്? അവരായ ആഗ്രഹങ്ങൾ മുഴുവനാക്കാൻ വേണ്ടിയിട്ട് കാമക്രോധങ്ങൾക്ക് അധീനരായിട്ട് സുഖഭോഗങ്ങൾക്കായിട്ട് അന്യായമായിട്ട് പോലും അവരെന്ത് ചെയ്യാണ്? ധനം സമ്പാദിക്കുകയാണ് ചെയ്യുന്നത്. അളവറ്റ വ്യാകുലത കൊണ്ട് ജീവിത അവസാനം വരെയും അവർക്കായ വ്യാകുലത നിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കഴിഞ്ഞു പോകുന്നു. ആ ആഗ്രഹങ്ങളെ വലക്കെട്ടിലകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അധീനരായിക്കൊണ്ട് നമ്മൾ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ട് സുഖഭോഗങ്ങൾക്കായിട്ട് അന്യായമായിട്ട് പോലും അവരെന്ത് ചെയ്യാണ്? ധനം സമ്പാദിക്കുകയാണ് ചെയ്യണത്. അപ്പോ അവരൊരിക്കലും എന്തിൽ വിശ്വസിക്കുന്നില്ല? വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുമെന്നോ, നമ്മൾ ചെയ്ത കർമ്മത്തിനനുസരിച്ച് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നോ, ഇപ്പൊ ചെയ്യുന്ന കർമ്മമാണ് നമ്മൾ അടുത്ത ശരീരത്തെ സ്വീകരിക്കുന്നതെന്നൊന്നും ആര് വിശ്വസിക്കുന്നില്ല? ഈ പറഞ്ഞ ആസുരിക സ്വഭാവത്തിലുള്ളവര് വിശ്വസിക്കുന്നില്ല. അവരൊരിക്കലും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നില്ല. അവരുടെ വിചാരം എന്താണ്? ഈ പരമാത്മാവിനെ, ഈ ഭഗവാനെ വിളിക്കുന്ന പരമാത്മാവ്, ആസുര സ്വഭാവം ഈശ്വരനിൽ വിശ്വസിക്കുന്നില്ല, പരമാത്മാവിൽ വിശ്വസിക്കുന്നില്ല, ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് പാപകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പോകാണ് ചെയ്യുന്നത്. ഈ നമ്മുടെ ഹൃദയത്തില് പരമാത്മാ രൂപത്തില് ഭഗവാൻ ഉണ്ട്, ഇതിനെല്ലാം സാക്ഷിയായിട്ടെന്നുള്ളത് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല? ഈ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം അവര് അജ്ഞരാണ്. ബേസിക്കലി അവരെന്താണ്? ശാസ്ത്രത്തിനെ കുറിച്ചുള്ള അറിവില്ലാത്തത് കൊണ്ട് അവർ അജ്ഞരാണ്. അവരതൊരിക്കലും ചിന്തിക്കുന്നില്ല. ഇതമധ്യമയാ ലബ്ധാമിമം പ്രാപ്സ്യേ മനോരഥം ഇതമപ്സ്തീതമപി മേ ഭവിഷ്യതി പുനർധനം അസൗ മയാ ഹതാ ശത്രുർ ഹനീഷ്യേ ചാപരാനപി ഈശ്വരോഹമഹം ഭോഗി സിദ്ധേഹം ബലവാൻ സുഖി ആഢ്യോപി ജനവാനസ്മി കോ അന്യാസ്തി
സാദൃശ്യോ മയാ യക്ഷ്യ ദാസ്യാമി മോദിശ ഇത്യജ്ഞാന വിമോഹിതാഹ. അസുരഭാവി ഇങ്ങനെ വിചാരിക്കും. എന്താ അസുരഭാവി വിചാരിക്കുന്നത്? ഇന്നെനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾക്കനുസരിച്ച് ഞാൻ ഇനിയും ധനം സമ്പാദിക്കും, ഇത്രയേറെ ധനം എനിക്ക് ഇപ്പോഴും ഉണ്ട്, അത് ഭാവിയിൽ കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും, ഞാൻ എല്ലാറ്റിനും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും സമ്പന്നനുമാണ്, കുലീനരായ ബന്ധുക്കൾ ഉണ്ടെനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്, ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും എന്നെല്ലാം ഓർത്ത് അവൻ അജ്ഞാനത്താൽ മോഹിതരാകുന്നു. അപ്പോൾ എന്താ പറയുന്നത്? അസുര സ്വഭാവികൾ എങ്ങനെയാ വിചാരിക്കുന്നത്? ഇന്നെനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിച്ചു കൊണ്ടിരിക്കും, ഇത്രയേറെ ധനം എനിക്ക് ഇപ്പോഴും ഉണ്ട്, ഇനി എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആ ധനം ഇനി ഉണ്ടാക്കാനും സാധിക്കും. കാരണം അയാൾ എന്റെ ശത്രുവാണ്, അയാൾ എനിക്ക് കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും, ഞാൻ എല്ലാത്തിന്റെ ഉടമയാണ്, എനിക്ക് എന്തിനാണ് ഞാൻ ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുത്തിരിക്കുന്നത്? എനിക്ക് സുഖിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ എല്ലാം തികഞ്ഞവനാണ്, ഞാൻ ബലവാനാണ്, സന്തുഷ്ടനാണ്, സമ്പന്നനാണ്, കുറെ ബന്ധുക്കൾ എനിക്കുണ്ട്, എന്നെക്കാളും ശക്തിമാനും സന്തോഷവാനുമായിട്ട് ആരുമില്ല, ഞാൻ യാഗങ്ങൾ അനുഷ്ഠിച്ച് ദാനം ചെയ്ത് സന്തോഷിക്കും എന്നൊക്കെ ഓർത്തിട്ട് അജ്ഞാനം കൊണ്ട് അവരെന്ത് ചെയ്യാണ്? വ്യാമോഹിതരായി തീരാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ആസുര സ്വാഭാവികൾ വിചാരിക്കുന്നത് എന്താണ്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് കുറെ സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കുന്നു. പക്ഷെ ഒരിക്കലും അവരെന്ത് ചിന്തിക്കുന്നില്ല? കഴിഞ്ഞ ജന്മത്തിലോ താൻ ചെയ്ത പുണ്യകർമ്മത്തിന്റെ ഫലമായിട്ടാണ് തനിക്ക് ഇങ്ങനെ ഒരു ജന്മം കിട്ടിയതെന്നോ തന്റെ കർമ്മങ്ങൾ ഇത്ര ഇങ്ങനെ പോകുന്നതെന്നോ ആർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഈ ആസുര സ്വഭാവത്തിലുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അവർ വിചാരിക്കുന്നത് അവരുടെ പ്രവൃത്തിയുടെ ഫലമായിട്ട്, അവർ അധ്വാനത്തിന്റെ ഫലമായിട്ടാണ് അവർക്ക് ഇപ്പൊ ഈ കണ്ട ധനം ലഭിച്ചിരിക്കുന്നത്, ഈ സുഖ സൗകര്യങ്ങളൊക്കെ ലഭിച്ചിരിക്കുന്നതെന്നാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷെ കർമ്മ നിയമപ്രകാരം നമ്മൾ ഉത്കൃഷ്ട കുലത്തിൽ ജനിക്കുന്നതും നമുക്ക് കുറെ ധനം സമ്പാദിക്കാൻ സാധിക്കുന്നതും ഇതൊക്കെ മുൻജന്മത്തിൽ ചെയ്ത നമ്മളുടെ കർമ്മത്തിന്റെ ഫലമായിട്ട്, പുണ്യപ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണെന്ന് ആര് ചിന്തിക്കുന്നില്ല? ഒരിക്കലും ഈ അസുര സ്വഭാവത്തിലുള്ളവര് ചിന്തിക്കുന്നില്ല. അവർക്ക് ഇതൊന്നും മനസ്സിലാക്കാനായിട്ടോ സാധിക്കുന്നില്ല. അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ജോ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും മോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. പിന്നെ അവർക്ക് എന്താ സംഭവിക്കുന്നത്? ഇങ്ങനെ പല വിധത്തിലുള്ള ആകാംക്ഷകളിലൊക്കെ പെട്ട് വലഞ്ഞ് വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങി ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തരായിക്കൊണ്ട് അവർ എവിടേക്ക് പോകാണ്? നരകത്തിൽ ചെന്ന് വീഴാണ് ചെയ്യണത്. അപ്പൊ ഓരോരുത്തരും നമുക്കറിയാലോ, ഓരോരുത്തരും എന്താ സംഭവിക്കുന്നത്? അവര് ഏത് ദേവനെയാണ് ആരാധിക്കുന്നത് ആ ദേവന്മാരുടെ ലോകത്തിൽ പോകും. അപ്പൊ ഇപ്പൊ ഇവിടെ ഇവരുടേതായ രീതിയിൽ ഓരോ ദേവന്മാരെ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഈശ്വരനെ അവർ പൂജിക്കും. അപ്പൊ സാധാരണ ജനങ്ങൾ എന്താ ചിന്തിക്കുക? അവർ ഈശ്വരനാണെന്ന് കരുതി അവരെ ആരാധിക്കാൻ തുടങ്ങും. അങ്ങനെ ഇങ്ങനത്തെ പ്രവർത്തികളൊക്കെ ചെയ്ത് ഇവരെവിടേക്ക് പോകാണ് ചെയ്യുന്നത്? ഇവര് നരകത്തിലേക്ക് ചെന്ന് വീഴാണ്. ഇവര് സമയം കിട്ടിക്കഴിഞ്ഞാൽ, സന്ദർഭം കിട്ടിക്കഴിഞ്ഞാൽ ഇവർ ആരാകാനും തുനിയും, ആചാര്യനാകാനും ഇവർ ശ്രമിക്കും. ഇവർ ആചാര്യന്മാരായാലും എന്താ കുഴപ്പം? മറ്റുള്ള സാധാരണ ജനങ്ങളെ മുഴുവനും വഴിതെറ്റിക്കും അവര്. ആ പ്രവൃത്തി ചെയ്യാനും ഇവര് മടിക്കുകയില്ല. അപ്പൊ അങ്ങനെ ലാസ്റ്റ് ഇവർ എന്താ ചെയ്യുന്നത്? ഇതിലൊക്കെ ആസക്തരായിട്ട് ഇവര് നരകങ്ങളിൽ പോയിട്ട് വീഴാണ് ചെയ്യുന്നത്. ആത്മസംഭാവിത സ്തബ്ധ ധനമാനാമദാനിത യജന്തേ നാമ യജ്ഞൈസ്തേ ദംഭോനാവിധിപൂർവകം. നിഷേധികളും സ്വയം സംതൃപ്തരുമായി സമ്പത്ത്, ദുരഭിമാനം ഇവയിൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ നടത്താറുണ്ട്. അപ്പൊ ഇങ്ങനെ നിഷേധികളായിക്കൊണ്ട് സ്വയം സംതൃപ്തരായി സമ്പത്ത്, ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായിട്ട്, അപ്പൊ കുറെ സമ്പത്ത്, അഭിമാനം ഇതൊക്കെ വേണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് അഹങ്കാരത്തോടെ ഇവരെന്താണ്? വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ ചില യജ്ഞങ്ങൾ നടത്തും. അപ്പൊ നമ്മളെ വൈദിക വിധികളില്, വേദഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട് എങ്ങനെയുള്ള യജ്ഞങ്ങളാണ് നമ്മൾ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളതൊക്കെ. ഇത്തരത്തിലുള്ള യജ്ഞങ്ങളൊന്നും പാലിക്കാതെ തന്നെ, ഇതൊന്നും അനുഷ്ഠിക്കാതെ ഇവരെന്ത് ചെയ്യും? ഇവര് പേരിന് ചില യജ്ഞങ്ങളൊക്കെ നടത്തും. അങ്ങനെ ഒക്കെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവർക്ക് ഇങ്ങനെ അനുഷ്ഠിക്കും. അപ്പൊ അതൊക്കെ ഇവരെ എന്തിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്? ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഇടയ്ക്ക് പോകാണ്, ഈ നരകലോകങ്ങളിലേക്ക് അവര് പോകാണ് ചെയ്യുന്നത്. അപ്പോ ഈ നമ്മള് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, എന്താ പറയുന്നത്? ഇവര്
പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കാത്ത ഇവര് നിഷേധികളാണ്. സ്വത്ത് കുന്നുകൂട്ടുന്നതിനും മിഥ്യാഹംഭാവത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന വ്യാമോഹമാണ് ഇതിന് കാരണം. കാരണം അവരായ അത്യാഗ്രഹം കൊണ്ട് അവരെന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയെങ്കിലും കുറെ സ്വത്ത് ഉണ്ടാക്കണം. ആ രീതിയില് മിഥ്യാഹംഭാവം കൊണ്ട് അവരെന്ത് ചെയ്യാണ്, കുറെ സമ്പാദിക്കണം, അവർക്ക് കുറെ സുഖം ഉണ്ടാകണം എന്ന് ചിന്തിച്ചുകൊണ്ട് അവര് പ്രവർത്തിക്കും. അങ്ങനെ അവർ പ്രവർത്തിച്ച് അവർക്ക് എന്താ സംഭവിക്കുന്നത്, ഇങ്ങനെയൊക്കെ വരുമ്പോ ഈശ്വരനെ കുറിച്ച് അവർ അറിയുന്നില്ല, അവര് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് അവർ അറിയുന്നില്ല. അവര് അവരുടെ സന്തോഷത്തിന് അവരുടെ സംതൃപ്തിക്ക് വേണ്ടി മാത്രം പ്രവർത്തിച്ചു കൊണ്ടുപോരാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഒക്കെ ചെയ്ത് അവർ ലാസ്റ്റ് എവിടേക്ക് എത്തണം, ആ അജ്ഞാനത്തിലൂടെ അവര് ഭഗവാനെ മറന്നു പോകാണ്. അവര് ആസുരികമായിട്ടുള്ള ലോകങ്ങളിലേക്ക് തന്നെ അവര് പോകേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. അഹങ്കാരബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിതാഃ മാമാത്മപരദേഹേഷു പ്രതിഷ്യന്തോപി സൂയക. അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അപ്പൊ ഈശ്വരനെ പഴിക്കാണ് ചെയ്യുന്നത് ആര്, ആസുരിക സ്വഭാവത്തിലുള്ളവര്. അവരെന്താ ചെയ്യണത്, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായിക്കൊണ്ട് മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുകയാണ് ചെയ്യുന്നത് ആര്, ഈ ആസുരിക സ്വഭാവത്തിലുള്ളവര്. അപ്പൊ അവരെന്താ ചെയ്യണത്, ആസുരിക സ്വഭാവത്തിലുള്ളവര് മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരത്തിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ പഴിക്കുന്നു. അവരുടെ ശരിയായൊരു ധർമ്മം എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഭഗവാനോടും അവർക്ക് എന്താണ് തോന്നുന്നത്, ഈർഷ്യാണ് തോന്നുന്നത്. അവരുടെ ഉള്ളിലിരിക്കുന്ന സ്വന്തം ഹൃദയത്തിലും അന്യരുടെ ഹൃദയത്തിലും ഉൾക്കൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനോട് അവർ ഈർഷ്യാലുക്കളായി തീർന്ന് സ്വന്തം ധർമ്മത്തെ, ശരിയായ ധർമ്മത്തെ പഴിക്കുകയാണ് ചെയ്യുന്നത്. അവരെന്നിട്ട് എന്താ ചെയ്യണേ, ശരീരത്തെ ദ്രോഹിക്കും. അതുപോലെ തന്നെ ഭഗവാന്റെ പരമാധികാരത്തെ അവഗണിക്കുന്നു. അവർക്ക് ധർമ്മശാസ്ത്രങ്ങളോടോ ഭഗവാനോടോ ഒന്നും യാതൊരു വിധത്തിലും തോന്നുന്നില്ല. അവർക്ക് അതിനോടൊന്നും അതിനൊക്കെ അവർ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. അതിനോടൊന്നും യാതൊരു രീതിയിലുള്ള ഒരു എന്താ പറയാ, അതിനെ സമീപിക്കുന്നത് തന്നെ അവർ തെറ്റായ രീതിയിലാണ്. കാരണം അവരത് അജ്ഞരായത് കൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ഒരു ഗ്രാഹ്യം ആർക്കില്ല, ഈ ആസുരിക സ്വഭാവികൾക്കില്ല. കാരണം ഇതിനൊക്കെ മെയിൻ ആയിട്ടുള്ള കാരണം എന്താണ്, ഇതിനൊക്കെ അവരുടെ ദുരഭിമാനം. അതുപോലെ തന്നെ സമ്പാദിച്ചു കൂടിയ ധനം അവർ കുറെ ധനം സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ശക്തി കൊണ്ട് അവർക്ക് എന്തുണ്ടാവാണ്, അഹങ്കാരം ഉണ്ടാകാണ്. അപ്പൊ ജീവിതത്തില് വരാൻ പോകുന്ന ഒരു ജന്മം, ഏത് ജന്മം എടുക്കേണ്ടതായി വരാൻ പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്ന പ്രവൃത്തികൾ എന്നുള്ളത് ആർക്കും മനസ്സിലാകുന്നില്ല, ഈ ആസുര സ്വഭാവത്തിലുള്ളവർക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഇപ്പൊ ചെയ്യുന്ന ആ കർമ്മത്തിനനുസരിച്ചാണ് അടുത്തൊരു ജന്മം നമ്മൾ ശരീരം സ്വീകരിക്കേണ്ടി വരുന്നതെന്നും ആരും മനസ്സിലാക്കുന്നില്ല, ഈ ആസുരിക സ്വഭാവികള് മനസ്സിലാക്കുന്നില്ല. അവരോട് മാത്രമല്ല മറ്റുള്ളവരോടും അവരെങ്ങനെയായിരിക്കും, ഈർഷ്യാലുക്കളായിരിക്കും. അവരെയും ദ്രോഹിക്കും, അവര് മറ്റുള്ളവരുടെ ശരീരത്തെയും ദ്രോഹിക്കാനായിട്ട് അവര് ശ്രമിച്ചു കൊണ്ടിരിക്കും. ഭഗവാന്റെ അധികാരത്തെ അവര് അവഗണിച്ചു കൊണ്ടിരിക്കും. ഇതൊക്കെ ആരുടെ സ്വഭാവങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എല്ലാതും ആരെ കുറിച്ചാണ് നമ്മൾ ഈ പറയുന്നത്? ഹരേ കൃഷ്ണ. സ്വഭാവത്തിൽ അവര് വിചാരിക്കുന്നത് ഏത് സ്വഭാവത്തിലായാലും അവരെന്തൊക്കെ ചെയ്താലും അവരാരും തടയാൻ സാധിക്കില്ല എന്നാണ് അവരുടെ ഒരു ധാരണ. താനഹം ദിശതാ ക്രൂരൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രം ജീവിതത്തിലെ ആസുര യോനികളെ ഞാൻ വീണ്ടും ഈ മനുഷ്യാധമന്മാരെ വായിക്കുന്നുണ്ടെങ്കിൽ വായിച്ചോളൂ, ആരായാലും വായിച്ചോളൂ. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ ആസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറഞ്ഞത്,
എന്തോടെ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാൻ പറയാണ് വീണ്ടും ജനിപ്പിക്കും, താനഹം ദിശത വീണ്ടും വീണ്ടും ജനിപ്പിക്കുകയാണ് അവര്. അതെ, താനഹം ദിശ്വത ക്രൂരാൻ സംസാരേഷു നരാധമാൻ ശിഫാമ്യജസ്ര ശുഭാൻ ആസുരീഷേവ യോനിഷു. എന്താ പറഞ്ഞത് ഇവിടെ? ആ ആസുരിക ഇതിൽ തന്നെ, ആസുര യോനിയിൽ തന്നെ ഭഗവാൻ അവരെ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു എന്ന് പറയാണ്. ഈ മനുഷ്യ അധമന്മാരെ, ഈ ദുർബുദ്ധികളായിട്ടുള്ള ഈർഷ്യാലികളായിട്ടുള്ള സാഗരത്തിലെ മനുഷ്യാധവന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുര യോനികളെ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അവരെ വീണ്ടും വീണ്ടും ഭഗവാൻ എവിടെ തന്നെ ജനിപ്പിക്കുകയാണ്? ഈ ആസുരി യോനിയിൽ തന്നെ ജനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഏതൊരു നമുക്ക് ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്? ഏതൊരു ജീവൻ ഏത് ശരീരത്തെയാണ് സ്വീകരിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നതിനുള്ള അധികാരം ആരിലാണുള്ളത്? ഭഗവാനിലാണുള്ളത്. അത് തീരുമാനിക്കുന്നത് ഭഗവാനാണ്. നമ്മൾ തന്നിഷ്ടം പോലെ പ്രവർത്തിച്ച് നമുക്ക് തന്നിഷ്ടത്തിന് നമുക്ക് ജന്മം എടുക്കാനായിട്ട് സാധിക്കില്ല. ആ ജന്മം ഏതിലായിരിക്കണം തീരുമാനിക്കേണ്ടത് ആരാണ്? ഭഗവാനാണ് തീരുമാനിക്കുന്നത്. നമ്മളല്ല തീരുമാനിക്കുന്നത്. നമ്മുടെ കർമ്മം അനുസരിച്ച്, നമുക്ക് യോഗ്യതയ്ക്കനുസരിച്ച് നമ്മൾ ഏത് ശരീരം സ്വീകരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ആരാണ്? ഭഗവാനാണ് അവിടെ തീരുമാനിക്കുന്നത്. അപ്പൊ ഈ ആസുര സ്വഭാവികള് വീണ്ടും വീണ്ടും എന്താണ്? ഈ രാക്ഷസീയമായിട്ടുള്ള ആസുരികമായിട്ടുള്ള യോനികളിൽ വീണ്ടും ജന്മമെടുക്കേണ്ടതായിട്ട് വരാണ്. നരാധമന്മാരായിട്ട് ജന്മമെടുക്കേണ്ടതായിട്ട് വരാണ്. ഈ പറഞ്ഞ ആസുരികൾ ഇപ്പൊ നമ്മൾ ചിന്തിക്കുന്നുണ്ടോ ഏത് തരത്തിലുള്ള ആസുര സ്വഭാവികളെ കുറിച്ചാണ് ഇത് പറയുന്നുണ്ട്. വനാന്തരങ്ങളിലൊക്കെ വേട്ടയാടി ജീവിക്കുന്ന പല വർഗങ്ങളിലുള്ള ആസുര പ്രകൃതക്കാരുണ്ട്. അവരെ പോലെയുള്ളവരെ കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും ഇതിന്റെ വനാന്തരങ്ങളിലൊക്കെ ഉള്ള ഈ ആസുരിക സ്വഭാവത്തിലുള്ള ആസുര പ്രകൃതത്തിലുള്ളവരെ കുറിച്ച്. അങ്ങനെയുള്ളവരാണ് ഈ മനുഷ്യാധവന്മാരായിട്ടൊക്കെ ജന്മം എടുക്കുന്നത്. അവരൊക്കെയാണ് ഈ രീതിയിൽ വരുന്നതെന്ന് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ നമുക്ക് ഇതിൽ ഭാവാർത്ഥത്തിൽ പറയാണത്. ആസുരീം യോനിമാപന്ന മൂഢ ജന്മനി ജന്മനി മാമാ പ്രാപൈവ കൗന്ദേയ തതോ യാന്ത്യധമാം ഗതിം. ഹേ കുന്തിപുത്ര, ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാർ ഒരിക്കലും എന്റെ അടുത്തെത്തുകയില്ല. ക്രമേണ അധികം നീചങ്ങളായ തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടുന്നു. അപ്പോ എന്താ പറയണത്? ആസുര ജീവഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷവും ഇത്തരക്കാര് ഒരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് എത്തില്ല. അവരെന്താണ്? വീണ്ടും താഴ്ന്ന തലങ്ങളിലേക്ക് എത്തപ്പെടാണ് ചെയ്യുന്നത്. ഭഗവാൻ നമ്മൾ പറയുന്നുണ്ട് കരുണാമൂർത്തിയാണ് അല്ലെ? എല്ലാവരുടെയും ആരാണ് പറഞ്ഞു? ഭഗവാൻ എന്താ പറയാ, അഭ്യുതകാംക്ഷിയാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് നമ്മള്. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്? ഇത്തരത്തിൽ സ്വഭാവങ്ങളുള്ളവരെ ഒരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട് സാധിക്കില്ല. അവരെ ഭഗവാൻ വീണ്ടും വീണ്ടും താഴ്ന്ന തലങ്ങളിലേക്ക് താഴ്ത്തപ്പെടാണ് ചെയ്യുന്നത്. വീണ്ടും അവര് താഴ്ന്നു പോകാണ് ചെയ്യുന്നത്. അവരുടെ അടുത്ത് ഒരിക്കലും ഭഗവാൻ കനിയുന്നില്ല എന്നാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാകുന്നത്. അത്തരക്കാര് എന്തൊക്കെയായിട്ട് നായയോ പന്നിയോ ആയിട്ടുള്ള താഴ്ന്ന തലങ്ങളിലേക്ക് വീണ്ടും വീണ്ടും പോകുമെന്ന് പറയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരിക്കലും ഇവർക്ക് എവിടേക്ക് എത്താൻ സാധിക്കുന്നില്ല? ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട് സാധിക്കില്ല എന്നുള്ളത് ഇതിൽ കൂടെ നമുക്ക് മനസ്സിലാക്കി തരാണ്. ത്രിവിധം നരകസ്യേത്യം ദാരം നാശാനമാത്മനഃ കാമക്രോധസ്തഥാ ലോഭസ്തസ്മാദേതത്രയം ത്യജേത്. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. അപ്പൊ നരകത്തിന്റെ 3 കവാടങ്ങൾ ഉണ്ട് എന്നാ പറയണത്. ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം. കാരണം അവ ആത്മാവിന്റെ അധപതനത്തിന് വഴി തെളിയിക്കും. അപ്പൊ നരകത്തിന് 3 കവാടങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. കാരണം എന്താണ്? നമ്മുടെ ആത്മാവിന്റെ അധപതനത്തിന് വഴി തെളിയിക്കുന്നതാണ് ഈ 3 കാര്യങ്ങൾ. ഏതൊക്കെയാ? കാമവും, ക്രോധവും, ലോഭവും. ഈ 3 കാര്യങ്ങളും നമ്മൾ എന്താണ്? അധപതനത്തിലേക്ക് നയിക്കും. കാമം എന്നാൽ എന്താണ്? നമ്മളെ അത്യാഗ്രഹം, ആഗ്രഹം അല്ലെ? കാമം. ക്രോധം എന്ന് വെച്ചാലോ നമുക്ക് ആ കാമം ആഗ്രഹങ്ങൾ നടക്കാതെ വരുമ്പോ നമുക്ക് എന്ത് വരും? ക്രോധം വരും, ദേഷ്യം വരും. ലോഭം എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് ആ സമ്പത്തിനോടുള്ള, ധനത്തിനോടുള്ള ഒക്കെ ആസക്തി, അതിനാണ് നമ്മൾ എന്ത് പറയണത്? ലോഭം എന്ന് പറയുന്നത് അല്ലെ? ആ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, കാര്യങ്ങളോടുള്ള ഒരു ആഗ്രഹം. ഇത് 3 നമ്മൾ ഉപേക്ഷിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ആത്മാവിനെ അധപതനത്തിലേക്ക് നയിക്കുന്ന പറയണത്. നമ്മുടെ ജീവിതത്തിൽ, ആസുരിക ജീവിതത്തിന്റെ തുടക്കം ഇവിടെ നിന്നായിരിക്കും. ഇത് നമ്മൾ ഈ കാര്യങ്ങൾ ഉപേക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? നമ്മളെ ആഗ്രഹത്തെ തൃപ്തിപ്പെടുത്താൻ ശ്രമിച്ചു കൊണ്ടിരിക്കും. അപ്പൊ അത് കഴിയാതെ വരുമ്പോ നമുക്ക് എന്ത് സംഭവിക്കും? ക്രോധം വരും അല്ലെ? നമുക്ക് ദേഷ്യം വരും, നമുക്ക് ലോഭം വർദ്ധിക്കും. അപ്പൊ ഇത് നമ്മളെ അറിയാതെ തന്നെ നമ്മളെ എവിടേക്ക് വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്? നമ്മൾ ഈ ആസുരികതയിലേക്ക് വീഴ്ത്തിക്കൊണ്ടിരിക്കും. അപ്പൊ ബുദ്ധിമാനായിട്ടുള്ള ഒരു വ്യക്തി എന്ത് ചെയ്യണം? ഈ 3 കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കണം.
एतेर्विमुक्त कौन्तेय तामादौरैस्त्रिभिर्नरः ആചാര്യത്യാത്മനാശ്രയസ്തതോ യാതി പരാം ഗതി. കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തിലെത്തും. അപ്പൊ ഭഗവാൻ അർജുനനോട് പറയാണ്, കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാൽ, ഏതൊക്കെയാണ് ആ 3 നരകദ്വാരങ്ങൾ? ഇപ്പൊ നമ്മൾ പറഞ്ഞു, ഏതൊക്കെയായിരുന്നു? കാമം, ക്രോധം, ലോഭം. ഈ 3 കാരണത്തിൽ നിന്ന്, അതെ, ഈ കാമം, ക്രോധം, ലോഭം, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചു കഴിഞ്ഞാൽ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ എവിടേക്ക് എത്താൻ സാധിക്കും? പരമപദത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ ഈ 3 നരകദ്വാരങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? രക്ഷ പ്രാപിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ട് പരമപദത്തിലെത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ എത്രത്തോളം നമ്മൾ ഇതിൽ നിന്ന് മാറി നിൽക്കുമോ അത്രത്തോളം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മളെ ജീവിതം പരിശുദ്ധമാക്കാനായിട്ട് സാധിക്കും. ഏതിൽ നിന്ന്? ഈ 3 കാര്യങ്ങളിൽ നിന്ന്, കാമം, ക്രോധം, ലോഭം, ഈ 3 കാര്യങ്ങളിൽ നിന്ന് നമ്മൾ എത്രത്തോളം മാറി നിൽക്കുന്നോ അത്രത്തോളം നമുക്ക് പരിശുദ്ധരാകാനായിട്ട് സാധിക്കും. അപ്പൊ ഈ നിബന്ധനകളെ അനുസരിക്കാനായിട്ട് നമുക്ക് കഴിയുകയും ചെയ്യും. അപ്പൊ മനുഷ്യ ജീവിതത്തിൽ നമുക്ക് എന്ത് വേണം? ഈ 3 കാര്യങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് ശ്രമിച്ചു കൊണ്ടിരിക്കണം. അപ്പൊ ഇത് ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് എങ്ങനെ സാധിക്കുക? ഭക്തിയുടെ സേവനത്തിലൂടെ, കൃഷ്ണാവബോധത്തിലൂടെ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആ ജീവാത്മാവിനെ മോചിപ്പിക്കാനായിട്ട് സാധിക്കും. ഇതിന് നമുക്ക് കൺട്രോൾ ചെയ്യണമെങ്കിൽ നമുക്ക് എന്തിലൂടെ സാധിക്കുള്ളൂ? കൃഷ്ണാവബോധത്തിലൂടെ ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് നമുക്ക് സാധിക്കും. ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമാണ് നമുക്ക് ഇതിനെല്ലാം സാധിക്കുന്നത്. യാ ശാസ്ത്രാവിധിമുത്സൃജ്യ വർത്തത്തെ കാമകാരതാഃ ന സാ സിദ്ധിമവാപ്നോതി നാ സുഖം നാ പരാം ഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. അപ്പൊ ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവർക്ക് പരിപൂർണത ഉണ്ടാവില്ല, ലക്ഷ്യപ്രാപ്തി ഉണ്ടാവില്ല, സുഖം ഉണ്ടാവില്ല. അപ്പൊ സ്വന്തം ഇഷ്ടത്തിനാണ് പ്രവർത്തിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും എന്തുണ്ടാകില്ല? അവർക്കൊരിക്കലും പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. അങ്ങനെയുള്ളവർക്ക് ലക്ഷ്യപ്രാപ്തി ഉണ്ടാവില്ല. ലക്ഷ്യപ്രാപ്തി എവിടെയാണ്? ഗോലോക വൃന്ദാവനം, ഭഗവാനെ പരമപദ പ്രാപ്തിയാണ് നമ്മുടെ ലക്ഷ്യം. അത് നേടാനായിട്ട് ആർക്ക് സാധിക്കില്ല? തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക്, ശാസ്ത്ര വചനങ്ങള് കണക്കിലെടുക്കാത്തവർ, ഇതൊന്നും മനസ്സിലാക്കിയിട്ട് ഇതൊന്നും അറിഞ്ഞിട്ട് സ്വന്തം ജീവിതത്തിൽ ഇത് പ്രയോഗിക്കാത്തവരെ നമുക്ക് എന്തെന്ന് പറയാം? നരാധമൻ എന്ന് പറയാനായിട്ട് സാധിക്കും. മനുഷ്യനായിട്ട് ജനിച്ചിട്ട് ആ ജീവാത്മാവ് എന്ത് ചെയ്യണം? ബുദ്ധി ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യേണ്ടതാണ്? ഈ പറഞ്ഞ നിബന്ധനകളൊക്കെ അനുസരിക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. അങ്ങനെ ചെയ്യാത്തവൻ എന്താണ്? തരം താണു പോകാണ്. അവർക്കൊരിക്കലും പരമലക്ഷ്യപ്രാപ്തി സാധ്യമാകുന്നില്ല എന്ന് ഇവിടെ എടുത്തു പറയാണ്. നമുക്ക് മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഉദ്ദേശം എന്താണ്? ജീവിതത്തിന്റെ പവിത്രീകരണം, അതായത് ആത്മസാക്ഷാത്കാരം. ഭഗവാന്റെ ജീവാത്മാവിനെ അതിന്റെ മൂലസ്വരൂപമായിട്ടുള്ള ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും വലിയ എന്ത് പറയണത്? ജീവിതത്തിന്റെ ഉദ്ദേശം, സവിശേഷ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പൊ യഥാർത്ഥ സുഖം എന്നത് അയാൾക്ക് എന്താവും? അപ്രാപ്യമാകും ഇങ്ങനൊന്നും ചെയ്തില്ല എന്നെങ്കിൽ. അത് ശുദ്ധീകരിക്കാൻ അയാൾ ശ്രമിക്കണം. ശുദ്ധീകരിച്ചില്ലെങ്കിൽ അയാൾക്ക് ഒരു സുഖം പോലും കിട്ടില്ല, പരമലക്ഷ്യപ്രാപ്തിക്കും സാധിക്കുന്നില്ല എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾക്ക് അറിയാവുന്നതാണ്, നമ്മളിപ്പോ ഈ കലിയുഗത്തില് നമ്മളിൽ ഓരോരുത്തരിലും എന്ത് കാണുന്നുണ്ട്? നമ്മൾ ഈ ദൈവികമായിട്ടുള്ളതും ആസുരികമായിട്ടുള്ള ഭാവങ്ങൾ നമ്മളിൽ തന്നെ കാണുന്നുണ്ട്, അല്ലെ? 2 സ്വഭാവം ആരിൽ തന്നെ ഉണ്ട്? ഈ കലിയുഗത്തിൽ നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? ദൈവികമായിട്ടുള്ള ഗുണങ്ങളെ വളർത്തിക്കൊണ്ട് വരണം. ആസുരിക സ്വഭാവങ്ങളെ നമ്മൾ ഇല്ലാതാക്കിയിട്ട് മറ്റേ ഗുണത്തിനെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കണം. തസ്മാശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യാവ്യവസ്ഥിതൗ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തൂമിഹാർഹസി. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ലെന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമനിബന്ധനകൾ പഠിച്ചറിഞ്ഞ ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്ന് അറിഞ്ഞിട്ട് എന്ത് വേണം? നമ്മൾ പ്രവർത്തിക്കണം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണ്? ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ നിയമനിബന്ധനകളൊക്കെ പഠിച്ചറിഞ്ഞിട്ട് മാത്രം നമ്മൾ പ്രവർത്തിച്ചാൽ നമുക്ക് ഉന്നതി പ്രാപിക്കാനായിട്ട് സാധിക്കും. എന്ത് ചെയ്യണം എന്നാണ് നമുക്ക് കലിയുഗത്തില് ഭഗവാന്റെ രഹസ്യാവതാരമായിട്ടുള്ള ചൈതന്യ മഹാപ്രഭു പറഞ്ഞു തന്നിട്ടുണ്ട്. അത് എങ്ങനെ ചെയ്യണം എന്നാ പറഞ്ഞിട്ടുള്ളത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ട്, ഭഗവാന്റെ പ്രസാദം ഭക്ഷിക്കാനായിട്ട്, പിന്നെന്താണ്? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട്. ഭഗവാന്റെ സേവനം ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യാം.
ഈ 3 കാര്യങ്ങളാണ് നമ്മളോട് ആര് പറഞ്ഞിരിക്കുന്നത്? ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ്? ഒന്ന്, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. പിന്നെന്താണ് രണ്ടാമത് പറഞ്ഞത്? ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കുക. മൂന്നാമത്തെ എന്താ പറഞ്ഞത്? ഭക്തിയുടെ സേവനം ചെയ്യുക. ഭക്തിയുടെ സേവനം കാര്യങ്ങളിൽ ഏർപ്പെടാനാണ് ആര് നമുക്ക് ഉപദേശിച്ചു തന്നിട്ടുള്ളത്? ചൈതന്യ മഹാപ്രഭു ഉപദേശിച്ചു തന്നിട്ടുള്ളത്. കാരണം നമ്മള് എന്തുകൊണ്ടാണ് ഇതൊക്കെ നമ്മളോട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്? നമ്മള് ഭക്തനായിട്ടുള്ള ജീവാത്മാക്കളില് 4 ദോഷങ്ങളുണ്ട്. ഏതൊക്കെയാണ് നമ്മുടെ 4 ദോഷങ്ങള്? ഒന്ന്, നമുക്ക് അപക്വമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ് നമ്മളിലുള്ളത്. നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് പക്വത ഇല്ലാത്ത ഇന്ദ്രിയങ്ങളാണ്. പിന്നെ വഞ്ചനാ പ്രവണത, തെറ്റ് വരുത്താനുള്ള പ്രവണത, പിന്നെന്താണ് വ്യാമോഹശീലം. ഈ 4 ദോഷങ്ങളെല്ലാം ആരിലുണ്ട്? നമ്മളെ ഭക്തനായിട്ടുള്ള ജീവാത്മാക്കളിൽ കാണുന്ന 4 ദോഷങ്ങളാണ് ഇതൊക്കെ. ഏതൊക്കെയാണത്? ഒന്ന്, ഏതൊക്കെയാണ്? അപക്വമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾക്ക് വഞ്ചനാ പ്രവണത, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണത കൂടുതലാണ്. തെറ്റ് വരുത്താനുള്ള പ്രവണത കൂടുതലാണ്. പിന്നെ വ്യാമോഹശീലം. ഈ 4 ദോഷങ്ങൾ ആരിലുണ്ട്? ബദ്ധനായിട്ടുള്ള ജീവാത്മാക്കളിൽ കാണുന്ന 4 ദോഷങ്ങളാണ്. അപ്പൊ ഇതൊക്കെ മാറണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ചൈതന്യ മഹാപ്രഭു പറഞ്ഞ പോലെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം, ഭഗവാന്റെ പ്രസാദം സ്വീകരിക്കാൻ ശ്രമിക്കണം, പിന്നെന്താണ്? ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കണം. കാരണം നമ്മളെ മനുഷ്യ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു അപരാധം എന്താണ്? അതാണ് ഭഗവാനെ കുറിച്ചിട്ട് തരുന്ന ജ്ഞാനം, തരുന്ന പ്രമാണങ്ങൾ, അതിനോടുള്ള വെറുപ്പ്. നമ്മൾ എന്താ ചെയ്യണത്? ഈ ശാസ്ത്ര ഗ്രന്ഥങ്ങളോ പ്രമാണങ്ങളോ ഒന്നും നമ്മൾ ഒരിക്കലും ശ്രദ്ധിക്കുന്നില്ല. ഇതൊക്കെ ഇതിനോടുള്ള വെറുപ്പ്, ഭഗവാനെ കുറിച്ചിട്ടുള്ള ഈ അറിവ് തരുന്ന ഇത്തരം ഗ്രന്ഥങ്ങളോടുള്ള വെറുപ്പാണ് നമ്മളെ എല്ലാ വീഴ്ചകൾക്കും കാരണം. ഇതാണ് നമ്മള് മനുഷ്യ ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധം എന്ന് പറയുന്നത്. നമ്മുടെ മനുഷ്യ സമൂഹത്തിലെ എല്ലാവരുടെയും വീഴ്ചകൾക്ക് കാരണം എന്താണ്? ഈ ശാസ്ത്ര പ്രമാണങ്ങളോടുള്ള വെറുപ്പ്. ആരെ കുറിച്ച് അറിവ് തരുന്ന? ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവ് പകർന്നു തരുന്ന ഈ ശാസ്ത്ര പ്രമാണങ്ങളോടുള്ള വെറുപ്പാണ് നമ്മുടെ എല്ലാ വീഴ്ചകൾക്കും കാരണം. അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മളുടെ ഏറ്റവും വലിയ അപരാധമെന്നും ഇതിലൂടെ പറയാണ് ചെയ്യുന്നത്. അപ്പോ നമ്മൾ എന്താണ് ഈ ആധ്യാത്മിക ആചാരം ഇതൊക്കെ നമുക്ക് ഇല്ലാത്ത കൊണ്ട് നമ്മൾക്ക് എന്തറിയുന്നില്ല? എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് അറിയുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ എന്താണ്? ഒരു ആധ്യാത്മിക ആചാരത്തിന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നില്ല, ശാസ്ത്രങ്ങൾ അവഗണിച്ചു പോകാണ്, ഭക്തിപൂർവമായിട്ടുള്ള സേവനങ്ങൾ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. എല്ലാം നമ്മളുടെ ഇഷ്ടത്തിന്, നമ്മളുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ മൊത്തം ജീവിതം എവിടേക്ക് പോവാണ്? ആസുരികമായിട്ടുള്ള ജീവിതത്തിലേക്ക് പോകാണ്. അതിന് നമുക്ക് മാറ്റം എങ്ങനെ വരുത്താൻ സാധിക്കും? ഒരു ഉചിതമായിട്ട് ഒരു ഗുരുവിനെ സ്വീകരിക്കുക, ആ ആധ്യാത്മിക ഗുരുവിനെ വഴികാട്ടിയായി സ്വീകരിച്ച് ആ ഗുരുവിൽ നിന്ന് നമ്മൾ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ചിട്ടയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മുടെ ജീവിതത്തില് വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് നമുക്ക് ഈ ആസുരിക സ്വഭാവത്തിൽ നിന്ന് മാറി ദൈവിക ഗുണത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്.